ഹായ്, ഏവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, അങ്ങനെ ആഗ്രഹിക്കുന്നു. എല്ലാവരും സൗഖ്യമായിരിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ. അതിൽ മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ ശത്രുവെന്നോ മിത്രമെന്നോ പരിചയക്കാരെന്നോ അപരിചിതരെന്നോ ഒന്നുമില്ല. എല്ലാവരും സുരക്ഷിതരായും സന്തോഷത്തോടുകൂടിയും സുഖമായും ഇരിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു തകർപ്പൻ വെല്ലുവിളി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകുമല്ലോ. കുറേ കാലങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഇസ്ലാം വിമർശകർ വല്ലാതെ വർദ്ധിച്ചപ്പോൾ ഇവർ ചെറിയ ചെറിയ കുട്ടികളെ ഇറക്കി കളിപ്പിക്കുകയായിരുന്നു. ഒരിക്കൽ ഞാനും സജീവൻ അന്തിക്കാടും കൂടി ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. വാഗൻ ട്രാജഡി മെമ്മോറിയൽ ഹാൾ തിരൂർ അല്ലേ, ആണെന്ന് തോന്നുന്നു, തിരൂരാണെന്ന് തോന്നുന്നു, വാഗൻ ട്രാജഡി മെമ്മോറിയൽ ഹാൾ തന്നെയാണ്. അവിടെ വെച്ചിട്ട് ഒരു ഇൻ്റർവ്യൂ സെക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ നന്നായി സംസാരിച്ചു. അപ്പോൾ എന്നോട് ആയിഷയുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ കൃത്യമായി എനിക്കറിയുന്ന പ്രമാണം വെച്ചിട്ട്, ഇസ്ലാം മത വിശ്വാസികൾ അംഗീകരിക്കുന്ന പ്രമാണം വെച്ചിട്ട് പ്രമാണബദ്ധമായി മറുപടി പറഞ്ഞു. അതേ ഹാളിൽ തന്നെ ഇവർ കുറച്ച് ടീനേജുകാരെ ഇറക്കി മറുപടി പറയാൻ ശ്രമിച്ചു. അത് ഇവർക്ക് വിനയായി. ഇവരുടെ കസ്റ്റഡിയിൽ നിന്ന് തന്നെ, അതായത് ഇവരുടെ അതേ ആശയത്തിലും ആദർശത്തിലും സംഘടനയിലുമുള്ള ആൾക്കാർ തന്നെ ഇവരോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടങ്ങനെ, എന്തുകൊണ്ടിങ്ങനെ, ഇങ്ങനെ 1000 എന്തുകൊണ്ടുകളായപ്പോൾ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നു. അപ്പോൾ ഇവർ ഓരോരോ ചെറിയ ചെറിയ ഞാഞ്ഞൂലുകളെ ഇട്ടു. അതായത് വലിയ മീനിനെ പിടിക്കാൻ ചൂണ്ടയിൽ ചെറിയ ചെറിയ ഇരകളെ കൊത്തി ഇടാറില്ലേ, കൊളുത്തി വെച്ച്. അതുപോലെ ഇവർ ചെറിയ ചെറിയ പിള്ളേരെ ഇറക്കി. അതിൽ ഒരാൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് എൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, ജബ്ബാർ മാഷിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ജബ്ബാർ മാഷിനെയാണ് പറയുന്നത്. ഞാൻ തുറന്നു നോക്കിയപ്പോൾ എന്നെയല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ വിട്ടു. അദ്ദേഹം ഖുർആനിലെ കുറേ കണക്കുകളുമായി വന്നു. നമുക്കറിയാം ആഴ്ചയിൽ ദിവസം 7 അതുകൊണ്ട് ആയിഷയ്ക്ക് 7 വേണമെങ്കിൽ പറയാം. രാത്രിയും പകലും അള്ളാഹു സൃഷ്ടിച്ചത് 6 ആറ് പകലുകളും, 7 ആറ് പകലുകളും, അങ്ങനത്തെ തിരിച്ചു മറിച്ചുമാണ്. 6 കൊണ്ടാണ്, അതുകൊണ്ട് ആയിഷയ്ക്ക് 6 വേണമെങ്കിൽ അങ്ങനെയൊക്കെ പറയാം. അത്തരം മുടന്തൻ ന്യായങ്ങളുമായി ഒരു LKG കുട്ടിക്ക് പോലും ഇവരോട് മറുപടി പറയാൻ തക്കവണ്ണം കുറേ കണക്കുകളുമായി വന്നു. ഷെഹ്റ് മാസം എന്നിത്രയാണ് പറഞ്ഞത്, ദിവസം എന്നിത്രയാണ് പറഞ്ഞത്, പ്രമാണബദ്ധമായി പൊളിച്ചടുക്കി ഇത്രയ്ക്കല്ല പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഹറാമിത്ര ഹലാലിത്ര, സ്വർഗമിത്ര നരകമിത്ര, സന്മാർഗമിത്ര ദുർമാർഗമിത്ര, പിശാചിത്ര മലക്കിത്ര, ഒക്കെയും കള്ളക്കണക്കുകളായിരുന്നു. കാരണം ഒരിക്കലും നമ്മളത് എണ്ണി നോക്കിയിട്ടുണ്ടെന്നോ നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ടെന്നോ നമുക്കതിനെ മറുപടി പറയാൻ കഴിയുമെന്നോ ഇവർ ചിന്തിച്ചതേയില്ല. കാരണം അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു, 100 എടുത്താലും ജാമിദയോ ജബ്ബാറോ ഇതിനെ മറുപടി പറയില്ല എന്നായിരുന്നു. ഈ ജന്മത്തിലെ 10 മാത്രം മതിയായിരുന്നു ജാമിദയ്ക്ക് അവരെ പൊളിച്ചടുക്കാൻ. പിന്നീട് ഡിബേറ്റുമായി ഒരുപാട് മുടന്ത ന്യായങ്ങളുമായി പല ആൾക്കാരും വന്നു. അവരെയൊക്കെ അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുത്തിട്ടുമുണ്ട്, തിരിച്ചയച്ചിട്ടുമുണ്ട്. ഇപ്പോൾ എന്താണ് നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി വെല്ലുവിളിക്കുന്ന ശൈലി? ആ ശൈലിയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മുഹമ്മദീയൻ സംസ്കാരം തുള്ളി തുളുമ്പി നിൽക്കുന്നുണ്ട്. മുജാഹിദ് ബാലുശ്ശേരിയുടെ സംവാദത്തിൻ്റെ ശൈലിയുടെ ചെറിയ ഒരു ശകലം നമുക്കൊന്ന് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട മലയാളികളെ, ജബ്ബാർ മാഷ് മുസ്ലിങ്ങളുമായി അഥവാ ഖുർആനിൻ്റെ അനുയായികളുമായി സംവാദത്തിന് ഇപ്പോൾ തയ്യാറായിരിക്കുന്നു. പ്രഥമ ദൃഷ്ടിയാ ജബ്ബാർ മാഷ് എൻ്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ ആളുകളുടെ ഒരു ധാരണ, ജബ്ബാർ മാഷ് ഇങ്ങനെ യുക്തിവാദമായിട്ട് പ്രസംഗിക്കുന്നതിനിടയിൽ മുജാഹിദ് ബാലുശ്ശേരി അദ്ദേഹത്തെ വെല്ലുവിളിച്ചു, ആ വെല്ലുവിളി മുജാഹിദ് ബാലുശ്ശേരിയുമായി സംവാദം നടത്താൻ അദ്ദേഹം ഏറ്റെടുത്തു എന്ന ഒരു തെറ്റുധാരണ. ഏമാനെ നല്ലല്ലോ അന്ന് നീ എന്നെ വിളിച്ചത്. ഈ വിവരം കെട്ടവനെ നമ്മളൊന്ന് നിലക്ക് നിർത്തേണ്ടതില്ലേ? കാപട്യത്തിന് മനുഷ്യരൂപം പൂണ്ടാൽ വഞ്ചന എന്ന് പറയുന്ന ആ ദുഷിച്ച സ്വഭാവത്തെ മനുഷ്യരൂപത്തിലേക്ക് ആക്കിയാൽ അത് ഇയേ ജബ്ബാർ എന്ന് പറയുന്ന വ്യക്തിയാണ്. മുസ്ലിങ്ങൾക്ക്, ഖുർആനിന്റെ അനുയായികൾക്ക് നേർക്ക് നേരെ സംവാദം നടത്താൻ ഈ ജബ്ബാർ മാഷ് സ്വയം തയ്യാറല്ല. അദ്ദേഹത്തിന്റെ കഴുത്തിൽ കയറിട്ട് കുടുക്കി വലിച്ച് നിങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തരുമോ? ഇത് ഞങ്ങളുടെ വെല്ലുവിളിയാണ്.
അല്ല, കാറ് വാങ്ങാൻ പോയ ദിവസം എന്നെ വേറൊരു പേര് വിളിച്ചല്ലോ. യുക്തിവാദികളോട് ഞാൻ ചോദിക്കാം, 25 കൊല്ലം മുമ്പ് അനായാസേന പൊളിച്ചടക്കിയ കാര്യങ്ങളാണ് മുസ്ലിങ്ങൾ പറയുന്നതെങ്കിൽ തീർച്ചയായും അയാൾ നേരിട്ടൊരു സമ്പാദ്യത്തിന് നട്ടലുള്ളവനാണെങ്കിൽ തയ്യാറാകില്ലേ വേണ്ടത്? ഞാനൊരു സത്യം പറഞ്ഞേ വിശ്വസിക്കൂ. എനിക്കത് ഓർമ്മയില്ല. എനിക്കറിഞ്ഞേണ്ട. ഞങ്ങളുടെ മുമ്പിൽ ഒന്ന് ഹാജരാകാൻ പറയൂ. ഏത് ഡേറ്റിനും ഒരു സ്ഥലത്ത് ജബ്ബാർ മാഷ് വന്നാ മതി. ഇനി ജബ്ബാർ മാഷ് വിളിക്കുന്നിടത്ത് ഞങ്ങളും പോകാം. ഞങ്ങൾ നിന്നെ വിളിക്കുന്നു, നിങ്ങൾ ഒരുക്കിക്കോ ഏത് സൗകര്യം. ബാലുവണ്ണന്റെ സംസ്കാരം അല്ലെങ്കിലും നമുക്ക് വ്യക്തമായി അറിയാം ഏതു തരത്തിലാണ്, ഏത് നിലയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്ന്. ഇപ്പൊ അദ്ദേഹം സംസാരിക്കുന്നത് ജബ്ബാർ മാഷ് മുസ്ലിങ്ങളുമായി സംവാദം നടത്താൻ നേരിട്ടൊരു വേദിയിൽ വരാൻ തയ്യാറുണ്ടോ എന്നാണ് ചോദിച്ചത്. അതിൽ നിന്ന് തന്നെ എന്ത് മനസ്സിലായി? അതായത് ജബ്ബാർ മാഷ് മുസ്ലിം അല്ല. മുസ്ലിം ആരാണ്? ഇവർ മാത്രമേ ഉള്ളൂ. എല്ലാ മുസ്ലിമുകളുടെയും ഓൾ ഇൻ ഓൾ ഇവരാണ്. അതിന് സർട്ടിഫൈഡ് ആയിട്ടുള്ള മുസ്ലിം ഇവരാണ്. അപ്പൊ ജബ്ബാർ മാഷ് മുസ്ലിം അല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ടാണല്ലോ മുസ്ലിങ്ങളുമായിട്ടൊരു സംവാദത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞത്, അതുകൊണ്ടാണ്. അപ്പോൾ ജബ്ബാർ മാഷ് ഒരു ഭാഗത്ത്, നമ്മൾ ഒരു ഭാഗത്ത്. അധൈര്യം കണ്ടോ? ഭീരുത്വം കണ്ടോ? ജബ്ബാർ മാഷ് ഒരാൾ ഒരു ഭാഗത്ത്, നമ്മൾ ഒരു ഭാഗത്ത്, ഞാൻ ഒരു ഭാഗത്ത് എന്ന് പറയാൻ ബാലുശ്ശേരിക്ക് നട്ടെല്ലിന് ഉറപ്പുണ്ടായില്ല. അപ്പോ ജബ്ബാർ മാഷിന് ഉറപ്പുണ്ട്. ജബ്ബാർ മാഷിന്റെ നട്ടെല്ലിന്റെ ബലം ബാലുശ്ശേരിക്ക് അളക്കാതെ തന്നെ ബാലുശ്ശേരിയുടെ വാചകത്തിൽ വ്യക്തമാണ്. ആ വാക്കിൽ വ്യക്തമാണ്, ജബ്ബാർ ഒരു ഭാഗത്ത്, നമ്മൾ ഒരു ഭാഗത്ത്. അപ്പോ നമ്മൾ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഏതാ ബഹുവചനത്തെ സൂചിപ്പിക്കാനാണല്ലോ അത് ഉപയോഗിക്കുക. ഓക്കെ. അപ്പോ വിഷയവും സമയവും ടൈറ്റിലുമിട്ട് കൃത്യമായ ഒരു സമയത്ത് വിഷയം തിരഞ്ഞെടുത്ത് ഒരു സംവാദത്തിന് തയ്യാറാണ് എന്നാണ് ബാലുശ്ശേരി അറിയിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ജബ്ബാർ മാഷ് തയ്യാറാകാത്തത് എന്നാണ് അടുത്ത ചോദ്യം. ജബ്ബാർ മാഷ് എപ്പോഴെങ്കിലും ഇദ്ദേഹത്തോട് സംവാദത്തിന് ഇദ്ദേഹം അങ്ങോട്ട് വിളിച്ചിട്ട് ജബ്ബാർ മാഷ് വരാതെ ഇരുന്നിട്ടുണ്ടോ? ജബ്ബാർ മാഷ് സംവാദത്തിന് തയ്യാറായപ്പോൾ ഇവരങ്ങോട്ട് തയ്യാറായിട്ടുണ്ടോ? അപ്പോഴല്ലേ ആ ഭാഷയ്ക്ക് ആ ഒരു രീതിയുള്ളൂ. അതായത് ബാലുശ്ശേരിക്ക് തന്റെ മുമ്പിലിരിക്കുന്ന വിഡ്ഢികളായ ഇൻഷാ അള്ളാ മാഷാ അള്ളാ ടീമിനെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ ഇങ്ങനെ ഒരു കാപഠ്യത്തിന്റെ വാചകം അവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടായിരുന്നു. എങ്ങനെ, എന്തുകൊണ്ടാണ് ജബ്ബാർ മാഷ് ജബ്ബാർ തയ്യാറാകാത്തത് എന്ന ചോദ്യം. അപ്പോൾ അടുത്ത് കഴിഞ്ഞിട്ട് പറഞ്ഞത് നിങ്ങൾ യുക്തിവാദികൾ അറിയുക, ജബ്ബാർ മാഷ് നാവനക്കിയാൽ അടിച്ചു തകർത്തുകളെയും മുസ്ലിം ബുദ്ധിജീവികൾ എന്ന്. ഈ മുസ്ലിം ബുദ്ധിജീവികളുടെ നേതാവായിരിക്കുമല്ലോ ബാലുവണ്ണൻ. ബാലുവണ്ണന്റെ ബുദ്ധിയുടെ കാമ്പ് നമ്മൾ ഇനി പ്രത്യേകിച്ച് അളക്കേണ്ടതുണ്ടോ? നമുക്കറിയില്ലേ അത്? കേരളത്തിൽ ജിന്നു ചികിത്സാ കേന്ദ്രങ്ങൾ, ജിന്നു ചികിത്സാ കേന്ദ്രങ്ങൾ കേരളത്തിൽ തുടങ്ങണം എന്ന് പറഞ്ഞ മത നേതാവാണ് ബാലുശ്ശേരി. ബാലുശ്ശേരിയെ നമുക്ക് നന്നായിട്ടറിയാം. 10 വർഷം കൊണ്ട്, ഇത് അഞ്ചാണല്ലേ, അഞ്ചേ 10 വർഷം കൊണ്ട് കേരളക്കരയെ മുഴുവൻ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ പള്ളി മെമ്പറുകൾ ഞങ്ങൾക്കു വിട്ടുതരണം എന്ന് പറഞ്ഞ മഹാനായ പണ്ഡിത ശ്രേഷ്ഠനാണ് ബാലുവണ്ണൻ. ക്ഷേത്രത്തിന് പണം കൊടുക്കുന്നത് വ്യഭിചാരശാലകൾക്ക് കൊടുക്കുന്നത് പോലെയാണെന്നും അതുകൊണ്ട് നിങ്ങളുടെ കൈകളിലുള്ള വളയും അരയിലുള്ള അരഞ്ഞാണവും കയ്യിലുള്ള കഴുത്തിലുള്ള മാലയും വിരലിലുള്ള മോതിരങ്ങളും ഒക്കെ ഊരി ബക്കറ്റിലേക്കിടൂ, നിങ്ങൾക്ക് സ്വർണം വേണോ സ്വർഗം വേണോ എന്ന് ഉളുപ്പില്ലാതെ പൊതുവേദിയിൽ വിളിച്ചു പറഞ്ഞ് തെണ്ടിയ ആളാണ് ഈ പണ്ഡിത വര്യൻ. മറക്കരുത്, നമ്മൾ ബാലുവണ്ണന്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. സംഗീതം കൊണ്ട് ലോകത്താരെങ്കിലും എന്തെങ്കിലും തരത്തിൽ സന്മാർഗത്തിലായിട്ടുണ്ടോ? എൻ്റെ അമ്മയെ ഞാൻ തല്ലില്ല എന്ന് യേശുദാസിന്റെ സംഗീതം കേട്ടിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചവരാണ്. ഏറ്റവും കൂടുതൽ പീഡനവീരന്മാർ മദ്രസകളിലുള്ളവരാണ് എന്ന് പറയാൻ ബാലുവണ്ണന് ചങ്കുറപ്പുണ്ടോ? നട്ടല്ലുറപ്പുണ്ടോ? മതപണ്ഡിതന്മാരാണ് ഏറ്റവും വലിയ തോന്നിയവാസികളെന്ന് പറയാൻ, മക്കളെ പീഡിപ്പിക്കുന്നവരെന്ന് പറയാൻ, ചെറിയ കുട്ടികളെ മടിയിലിരുത്തി വാത്സല്യത്തോടുകൂടി അവർക്ക് സ്നേഹങ്ങളും അതുപോലെ പരിരക്ഷയും ശ്രദ്ധയും കൊടുക്കേണ്ടുന്നവർ അവരെ കാമവെറിയോടുകൂടി നോക്കുകയും അവസരം കിട്ടിയാൽ കയറി പിടിക്കുകയും ചെയ്യുന്നവരാണിവർ എന്ന് പറയാൻ ബാലുവണ്ണനുണ്ടോ ധൈര്യം? പെണ്ണ് ഇതിന്റെ ബാലുവണ്ണൻ പറഞ്ഞ മറ്റൊരു കാര്യം,
രണ്ട് പെണ്ണ് കെട്ടാൻ അനുവദിച്ചാൽ അവർക്കും ഇവർക്കും സ്വർഗം കിട്ടുമെന്ന്. ആർക്ക്? ബാലുവണ്ണനും ബാലുവണ്ണന്റെ ഭാര്യയ്ക്കും സ്വർഗം കിട്ടുമെന്ന്. ബാലുവണ്ണന്റെ ഭാര്യയ്ക്ക് തീരെ ഭയഭക്തിയില്ലാത്ത, തക്കുവയില്ല, ഈമാനില്ലാത്തത് കൊണ്ടാണ് രണ്ടാമതൊന്ന് കെട്ടാൻ സമ്മതിക്കാത്തതെന്ന് പറഞ്ഞ് അവിടെയുള്ള മുത്തും പവിഴവും കൊണ്ടുള്ള കൊട്ടാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അത് കണ്ട് വെള്ളമിറക്കി. നമ്മൾ കണ്ടതാണ് ബാലുവണ്ണന്റെ രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നതിനെ സംബന്ധിച്ച് ബാലുവണ്ണന്റെ ആകുലതകളും വേവലാതികളും നമ്മൾ കണ്ടതാണ്. ഇതാണ് ബാലുവണ്ണനെ കുറിച്ച് ചുരുക്കത്തിൽ പറയാനുള്ളത്. അപ്പോ ഇസ്ലാം മുസ്ലിം ബുദ്ധിജീവികൾ അടിച്ച് തകർത്തു കളയുമത്രേ. മുസ്ലിങ്ങളുടെ ബുദ്ധി എത്രമാത്രമുണ്ട് എന്ന് ഞങ്ങൾ ഇതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് നബിയുടെ മലത്തിന്റെയും മൂത്രത്തിന്റെയും പിന്നാലെ പോകുന്ന, മുടിയുടെ പിന്നാലെ പോകുന്ന വേറെ എന്തൊക്കെ മാലിന്യങ്ങളും മ്ലേച്ഛതകളും ഉണ്ടോ അതിൻ്റെ ഒക്കെ പിന്നാലെ, അതിൽ നിന്നും ബർക്കത്തെടുക്കാൻ പോകുന്ന പ്രവാസികളായ പുരുഷന്മാരുടെ ഭാര്യമാർക്ക് ജിന്ന് കയറിയിട്ട് അവരെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കണ്ണുമായി നടക്കുന്ന നിങ്ങളുടെ ബുദ്ധി എന്താണ് എന്ന് ഞങ്ങൾക്ക് കൂടുതലൊന്നും മനസ്സിലാക്കേണ്ടതില്ല. നമുക്കിത് തന്നെ ധാരാളം മതിയാകും. മുസ്ലിം ബുദ്ധിജീവികൾ, നല്ല പ്രയോഗം. ഈച്ചപ്പായസത്തെക്കുറിച്ച് റിസർച്ച് ചെയ്ത പണ്ഡിതന്മാരുടെ സഭ, അതായത് ഈച്ച ഒരു പാനീയത്തിൽ വീണാൽ അത് ഞെക്കിപ്പിഴിഞ്ഞ് പായസമാക്കി അത് കുടിക്കണമെന്ന് പറയുന്ന ഈ വിഭാഗം, ഈച്ച എവിടെയെല്ലാം പോയിരിക്കുന്നു എന്ന് പോലും അറിയാത്ത ഈ വിഭാഗം, ഇവരുടെ ബുദ്ധി എത്രമാത്രമുണ്ട് എന്ന് പൊതുജനങ്ങൾക്ക് ഇന്നറിയാം, നന്നായിട്ടറിയാം. അതായത് 7 അജുവ ഈത്തപ്പഴം കഴിച്ചാൽ അന്നേ ദിവസം പൊന്തക്കാട്ടിലേക്ക് ചെരുപ്പില്ലാതെ ഇറങ്ങിയാൽ പോലും നിങ്ങളെ പാമ്പു കടിക്കില്ലെന്നും വിഷം തീണ്ടുകയില്ലെന്നും പറഞ്ഞ അതേ വിഭാഗക്കാർ, കൂടുതലൊന്നും പറയാനില്ല. പിന്നെ പ്രവാചകന് ജിബിരിയിൽ കൊണ്ടുകൊടുത്ത കുഫൈത്ത് എന്ന് പറയുന്ന ഒരു മാംസം നിറച്ച ഭക്ഷണ പദാർത്ഥ ഭക്ഷണം, അത് കഴിച്ചപ്പോൾ നബിക്ക് 40 പുരുഷന്റെ ലൈംഗിക ശക്തി കിട്ടിയെന്ന് നബി തന്നെ രേഖപ്പെടുത്തിയ, നബി തന്നെ സാക്ഷ്യപ്പെടുത്തിയ ഒരു ഹദീസ് ഇതിനെ വിശ്വസിക്കുന്നവർ. പെണ്ണിന്റെ സുന്ദരിയായ ഒരു പെണ്ണിന്റെ രൂപത്തിൽ കഴുതയും കുതിരയും അല്ലാത്ത ഒരു മൃഗം അതിന്റെ പുറത്തു കയറി മുഹമ്മദ് നബി 7 ആകാശങ്ങൾ താണ്ടി സ്വർഗവും നരകവും കണ്ടെന്നും അവിടെ ചെന്ന് അള്ളാഹുവിന്റെ അടുത്ത് ചെന്ന് 50 നേരത്തെ നമസ്കാരം വാങ്ങി തിരിച്ചു വന്നു എന്ന് പറയുമ്പോൾ അത് തൊള്ളതൊടാതെ വിശ്വസിക്കുന്ന ഈ വിഭാഗം, 7 വയസ്സുള്ള കുഞ്ഞിനെ മടിയിലിരുത്തി താലോലിക്കേണ്ടതിന് പകരം കാമത്തോടുകൂടി കെട്ടിപ്പിടിച്ച് കൂടെ ഉറക്കിയ 53 വയസ്സുകാരന്റെ വൈകാരികതയും വാത്സല്യവും ലോകത്തിന് മുഴുവനും കാരുണ്യമായിട്ടയച്ച ആ തിരുദൂതന്റെ സ്വഭാവം എന്തെന്ന് ഇന്ന് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ജബ്ബാറൻ അറിയാമത്രേ ഈ ബുദ്ധിജീവികൾ അടിച്ച് നിലംപരിശാക്കുമെന്ന്. പിന്നെ നമുക്ക് കാണാലോ. അപ്പോ ഏത് കൊച്ചു കുട്ടിക്ക് പോലും ഗോളിയില്ലാത്ത പോസ്റ്റിൽ, അത് തന്നെയാണ് ബാലുശ്ശേരി 1400 വർഷങ്ങളായി ഈ ഇസ്ലാമിക സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് കാരണം, എതിർഭാഗമുണ്ടായിരുന്നില്ല. ഇസ്ലാമിനെ വിമർശിക്കാൻ ശക്തരായ എതിരാളികളില്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ ഇത്രയും കാലം സെൽഫ് ഗോൾ അടിച്ചുകൊണ്ടാണ് ഇരുന്നത്. വഷളത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും വിവരക്കേടുകളും പറഞ്ഞ് ജനങ്ങളുടെ പ്രതികരണ ശേഷിയെ, അവരുടെ പ്രായോഗികതയെ, അവരുടെ കർമ്മ മണ്ഡലത്തെ മന്ദീഭവിപ്പിക്കുകയും അവരെ മടിയന്മാരും അലസന്മാരുമാക്കി ഭക്തിയിലും നമസ്കാരത്തിലും വിശ്വാസത്തിലും മാത്രം തളച്ചിടുകയുമാണ് നിങ്ങൾ ചെയ്തത്. യുക്തിവാദം ശക്തിയാർജിച്ചപ്പോൾ ഇസ്ലാമിക വിമർശനത്തിന് കാമ്പുകൂടി. അപ്പോൾ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ അദ്ദേഹം പറയാണ്, ഇപ്പോ സെൽഫുള്ള അല്ല, അതായത് ഗോളിയുള്ള പിന്നെ പോസ്റ്റില് ഗോളടിക്കാൻ പറ്റില്ലല്ലോ എന്ന്. അപ്പോ ഈ വിവരം കെട്ടവനെ നമ്മളൊന്ന് നിലയ്ക്ക് നിർത്തണ്ടേന്ന്. ആരാണ് വിവരമുള്ളവരെന്നും ആരാണ് വിവരമില്ലാത്തവരെന്നും പൊതുസമൂഹത്തിന് നന്നായിട്ടറിയാം. ബാലുശ്ശേരിയെ പോലെ വിവരമുള്ള ഒരാൾ വേറെയില്ല. നമുക്കറിയാം, നമ്മൾ വാതിലടയ്ക്കുമ്പോൾ ജിന്നു കുടുങ്ങും സൂക്ഷിക്കണം. മരിച്ചിനി ഊറ്റിയ വെള്ളം, ചൂടുവെള്ളം എടുത്ത് പുറത്തേക്ക് ഒഴിക്കുമ്പോൾ ഒരു പക്ഷേ ജിന്നുണ്ടാകും. വാതിലും ജനലും അടയ്ക്കുമ്പോൾ ജിന്നിടയ്ക്ക് കുടുങ്ങിപ്പോകും. ജിന്ന് നമ്മളെ റോഡില് എന്ത് ചെയ്യും, അപകടങ്ങളിൽ നിന്നും നമ്മളെ ബ്രേക്ക് ചെയ്യിപ്പിക്കാൻ, അതായത് അപകടം ഉണ്ടാകുന്നതിൽ നിന്ന് നമ്മളെ തടയാൻ ജിന്നിന് പറ്റും. ഇതാണ് ഇവരുടെ വിവരം. അപ്പോൾ വിവരമുള്ളവനാരെന്നും വിവരമില്ലാത്തവനാരാണെന്നും പൊതുജനത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവനെ പിടിച്ചു കെട്ടേണ്ടത്, കണ്ടില്ലേ, മുജാഹിദ് ബാലുശ്ശേരിയുടെ മുഹമ്മദിയൻ സംസ്കാരമാണത്. പ്രതിപക്ഷത്താരായിരിക്കട്ടെ, അവരെ ഒരു റെസ്പെക്റ്റ് പോലും കൊടുക്കാതെ,
ഞാനാണെങ്കിൽ ഷഡനോട് ഷാഠ്യമേ പാടുള്ളൂ എന്ന് വിചാരിക്കുന്ന ആളാണ്. ഒരാൾ എൻ്റെ തന്തയ്ക്ക് വിളിച്ചാൽ ഡെഫിനറ്റ്ലി തിരിച്ച് തന്തയ്ക്ക് ഞാനും വിളിക്കും. കാരണം ഒരു കരണത്തടിച്ചാൽ അടുത്ത കരണം കാണിച്ചു കൊടുക്കണം എന്ന് പറയുന്ന രീതിയൊന്നും എനിക്കറിയില്ല, ഞാനത് ശീലിച്ചിട്ടുമില്ല. എൻ്റെ ഒരു കരണത്തടിക്കാൻ കൈ പൊക്കുന്നതിന് മുമ്പ് അവനെ ഞാൻ ചവിട്ടി തള്ളിയിടും, അതാണ് എൻ്റെ രീതി. പക്ഷേ ജബ്ബാർ മാഷ് അങ്ങനെയല്ല. ജബ്ബാർ മാഷ് വളരെ കൊയറ്റാൻ കാമായിട്ട് വളരെ പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി അദ്ദേഹം പക്വമായി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെയാണ് ഈ വിവരം കെട്ടവൻ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര വിവരമാണെന്നാണ് അതിൻ്റെ ഇൻ്റർമീനിങ് വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ കാപട്യത്തിന് മനുഷ്യരൂപം പൂണ്ട വഞ്ചന എന്ന് പറയുന്ന പിന്നെ ആ ദുഷിച്ച സ്വഭാവത്തിന് മനുഷ്യരൂപത്തിലേക്കാക്കിയാൽ അത് ഇയെ ജബ്ബാറാകുമെന്ന് ഇത്രയും കാലം മുസ്ലിം സമൂഹത്തെ പറ്റിച്ച് വഞ്ചിച്ച് കാപട്യം നടിച്ച് ജീവിച്ചിരുന്നത് ആരായിരുന്നു? ക്ഷേത്രത്തിൽ പോയി അവരെ സുഖിപ്പിച്ച് കാപട്യവും വഞ്ചനയും നടത്തിയിരുന്നത് ആരായിരുന്നു? എന്നിട്ട് ഇസ്ലാമിക സദസ്സുകളിൽ വരുമ്പോൾ നിഷിദ്ധമായി അവരെ വിമർശിക്കുന്നത് ആരായിരുന്നു? ആരാണ് കാപട്യം കാണിച്ചത്? അവിടെ ചെന്നിട്ട് മാനവാ പാന്ധവാ സർവേ സ്വദേശ ഭുവനത്രയം എന്ന് പറയുകയും ഇവിടെ വന്നിട്ടല്ലേ സല്ലാഹു ബികാഫിൻ അബ്ദ, സത്യനിഷേധികളെല്ലാം അമുസ്ലിമീങ്ങളെല്ലാം നരകത്തിലാണെന്നും അവർ നരകത്തിന്റെ ഏഴാം നരകത്തിന്റെ കീഴാം നരകത്തിൽ കിടന്ന് തീയരിയേണ്ടവരാണെന്നും പറയുക. ആരാണ് ഈ കാപട്യം കാണിച്ചത്? ജബ്ബാർ മാഷിന് ഏത് സാഹചര്യത്തിനും ഒരു ഒറ്റ ആശയമേ ഉള്ളൂ, അത് മനുഷ്യത്വമാണ്, അത് മാനവികതയാണ്, അദ്ദേഹത്തിന്റെ ആദർശം ജനാധിപത്യ ബോധമാണ്, നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇയ ജബ്ബാർ എന്ന് പറയുന്ന വ്യക്തിയാണ് അത്രയും ദുഷിച്ച ഒരു രൂപം. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. അതോടൊപ്പം യുക്തിവാദികളോട് പറയുന്നു, ഞാൻ നിങ്ങളെ ഫോക്കസ് ചെയ്യാം. എന്നിട്ട് പറയാണ്, മുസ്ലിങ്ങൾക്ക് ഖുർആനിൻ്റെ അനുയായികൾക്ക് നേർക്ക് നേരെ സംവാദം നടത്താൻ ഇയ ജബ്ബാർ മാഷ് സ്വയം തയ്യാറല്ല. മുജാഹിദ് ബാലുശ്ശേരിയെ പോലെ കള്ളൻ കളവ് പറയുന്നവൻ വേറെയുണ്ടോ? ജബ്ബാർ മാഷെ നിങ്ങൾ എപ്പോൾ വെല്ലുവിളിച്ചു? എപ്പോൾ നിങ്ങൾ ചാലഞ്ച് ചെയ്തു? ജബ്ബാർ മാഷ് എപ്പോഴാണ് നിങ്ങൾ വരില്ല എന്ന് പറഞ്ഞത്? ഞാൻ നിങ്ങളോട് സംവാദത്തിന് തയ്യാറല്ല എന്ന് ജബ്ബാർ മാഷ് എപ്പോഴാണ് പറഞ്ഞത്? ജബ്ബാർ മാഷ് എപ്പോഴും പറയാറുണ്ട്, മുജാഹിദ് ബാലുശ്ശേരിയുമായും എം എം അക്ബറുമായും ഡിബേറ്റിന് ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാണ് ഞാൻ കേട്ടിട്ടുള്ളത് പലപ്പോഴും. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, ഇദ്ദേഹത്തിന്റെ അനുയായികളെ തൃപ്തിപ്പെടുത്താൻ ഇദ്ദേഹത്തിനത് പറഞ്ഞേ മതിയാകൂ. ഇതാണ് കാപട്യത്തിന്റെ നയം, ഇതാണ് കാപട്യം. എന്നിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തിൽ കയറിട്ട്, ആരെയാണ് കഴുത്തിൽ കയറിട്ട് വലിച്ചു കൊണ്ടുവന്ന് ഇരുത്തേണ്ടത്? ബാലുശ്ശേരി ജബ്ബാർ മാഷയാണോ? ജബ്ബാർ മാഷത്തിന് മുമ്പ് സംവാദത്തിന് പങ്കെടുക്കാത്ത ആളാണോ? പോട്ടെ, അപ്പോ ഞങ്ങൾക്ക് തരാൻ കഴുത്തിൽ കയറിട്ട് വലിച്ച് എന്താ പോത്താണോ കഴുത്തിൽ കയറിട്ട് വലിച്ചു കൊണ്ടുവരാൻ? അപ്പോ തീർച്ചയായും ഞങ്ങൾ നേരിട്ടൊരു സംവാദത്തിന്, കേട്ടില്ലേ, ഞാൻ എന്ന് പറയാൻ ബാലുശ്ശേരിയുടെ നട്ടെല്ലിന് ബലം പോരാ. സംവാദത്തിന് നട്ടെല്ലുണ്ടെങ്കിൽ തയ്യാറാവുകയല്ലേ ചെയ്യേണ്ടതെന്ന്? ആർക്കാണ് നട്ടെല്ലുള്ളതെന്നും ആർക്കാണ് നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയെന്നും ഇവിടെ പ്രബുദ്ധ ജനങ്ങളുണ്ട്. സാക്ഷര കേരളത്തിലെ, സുന്ദര കേരളത്തിലെ മാനവികതയും മനുഷ്യത്വവും ജനാധിപത്യത്തിലും വിശ്വസിക്കുകയും അതിനെ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട് ഇവിടെ. അവർക്കറിയാം നട്ടെല്ലിന്റെ ബലം ആർക്കാണ് കൂടുതലെന്നും ആർക്കാണ് വാഴപ്പിണ്ടിയെന്നും നന്നായിട്ടറിയാം. അപ്പോ നട്ടെല്ലുള്ള ആൺകുട്ടിയാണെങ്കിൽ, നല്ല തൻ്റെടമുള്ള വ്യക്തിയാണെങ്കിൽ, ഈ 25 കൊല്ലം മുമ്പ് പൊളിച്ചടുക്കി എന്ന് ഉറപ്പുണ്ടെങ്കിൽ വരാനെന്നാ പറയുന്നത്. അതിന് ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ ഒന്ന് ഹാജരാകാൻ പറയൂ എന്ന്. എന്നിട്ട് ബാലുശ്ശേരി, ജബ്ബാർ മാഷ് തയ്യാറായല്ലോ. ഇതെന്താ നൊന്ന യുദ്ധത്തിന് വെല്ലുവിളിക്കുന്നത് പോലെയുണ്ടല്ലോ. വേ, ഇതെന്താ വെല്ലുവിളിയാ? ഇതെന്താ പരസ്പരം യുദ്ധം ചെയ്യാൻ പോകലാ? ആശയപരമായി സ്നേഹസംവാദം നടത്തുന്നതിന് ഇത്രയൊക്കെ വെല്ലുവിളിക്കണമെങ്കിൽ ബാലുശ്ശേരിയുടെ മാനസിക സംഘർഷാവസ്ഥ എത്രമാത്രം പരിതാപകരമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ വിഷയത്തിൽ ജബ്ബാർ മാഷിന് എന്താണ് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് കേൾക്കാം. മുജാഹിദ് ബാലുശ്ശേരിയോ എം എം അക്ബറോ അടുത്ത കാലത്തൊന്നും എന്നെ സംവാദത്തിന് വിളിച്ചിട്ടില്ല, അങ്ങനെ ഞാൻ പിന്മാറിയിട്ടില്ല. ഞാൻ വളരെ കാലമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇവരുമായിട്ടൊക്കെ സംവാദം നടത്തുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് അവരെ കിട്ടാൻ വേണ്ടി നമ്മുടെ പ്രവർത്തകർ ഒരുപാട് ഇവരുടെ പിന്നാലെ നടന്ന് പരിശ്രമിച്ചിട്ടുള്ളതാണ്, പരാജയപ്പെട്ടിട്ടുള്ളതാണ്. അതിൻ്റെ രേഖകളും തെളിവുകളും ഒക്കെ വെച്ചുകൊണ്ട് കഴിഞ്ഞൊരു 10-20 കൊല്ലത്തെ ഈ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ ഇന്ന് വീഡിയോയിൽ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പറയാൻ കൂടുതൽ കാര്യങ്ങൾ, ഇവർ പച്ചക്കള്ളമാണ് പ്രചരിപ്പിക്കുന്നത്, അതായത് നമ്മൾ സംവാദത്തിൽ നിന്ന് പിന്മാറി എന്നുള്ളത്.
പിന്നെ എം എം അക്ബറുമായിട്ട് ഞാനൊരു സംവാദം നടത്തിയിട്ടുണ്ട്. അതൊരു 10-22-23 വർഷം മുമ്പാണ്. അത് സംഘടിപ്പിച്ചത് കോഴിക്കോട് ജില്ലാ മുജാഹിദിൻ്റെ കമ്മിറ്റിയാണ്. KNM ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സംവാദമായിരുന്നു. അത് കൂട്ടാലിട എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കോഴിക്കോട് ജില്ലയിൽ കൂട്ടാലിട എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചാണ് അത് നടത്തിയത്. അതിൽ എം എം അക്ബർ മാത്രമല്ല, അന്ന് പ്രധാനമായിട്ടും പങ്കെടുത്തത് KK മുഹമ്മദ് സുല്ലമിയും ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിയുമാണ്. കൂടെ ഈ എം എം അക്ബറും ഉണ്ടായിരുന്നു. അവർ മൂന്ന് പേരും ഒരു ടീമായിട്ടും ഞാൻ ഒറ്റയ്ക്കും ഒരു സൈഡിൽ. അങ്ങനെ എനിക്ക് അരമണിക്കൂർ സമയം വിഷയം ആദ്യം അവതരിപ്പിക്കാൻ തന്നു. അതിനുശേഷം അവർ മൂന്ന് പേരും എനിക്ക് മറുപടി പറയും. ആ രീതിയിലുള്ളൊരു സംവാദമാണ് നടത്തിയത്. ആ സംവാദത്തിൻ്റെ അനുഭവം എന്താണെന്നുള്ളത് ഇപ്പോൾ കുറച്ച് പ്രായമുള്ള കോഴിക്കോട്ടെ മുജാഹിദുകളോടൊക്കെ അന്വേഷിച്ചാൽ അറിയാം. അവരന്ന് ഓഡിയോ റെക്കോർഡ് ചെയ്തിരുന്നു, പക്ഷേ ആ ഓഡിയോ കാസറ്റ് പോലും അവർ പുറത്ത് വിട്ടില്ല. ഞാൻ അരമണിക്കൂർ മാത്രം വിഷയം ആദ്യം അവതരിപ്പിച്ച് മൂന്ന് പേരും ലിമിറ്റില്ലാത്ത സമയം എനിക്ക് മറുപടി പറഞ്ഞിട്ട് പോലും ആ ഓഡിയോ കാസറ്റ് പുറത്ത് ഇറക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അന്ന് അവർ ആ സംവാദത്തിൽ ശരിക്കും പരാജയപ്പെടുകയുണ്ടായി. പരാജയപ്പെടല്ല, അവർ ശരിക്കും വെള്ളം കുടിക്കുന്നത് ആ സദസ്സിൽ വന്നിട്ടുള്ള മുഴുവൻ ആളുകളും കാണുകയും തുടർന്ന് അതിൻ്റെ സംഘാടകർ തമ്മിൽ തന്നെ പിന്നീട് പ്രശ്നങ്ങളും കശപിശയും ഉണ്ടായതായിട്ട് ഞാൻ അറിയുകയുമാണ് ചെയ്തത്. അതാണ് അനുഭവം, ആദ്യത്തെ അനുഭവം. അതിനുശേഷം എം എം അക്ബറുമായിട്ടോ സംവാദങ്ങളൊന്നും നടന്നിട്ടില്ല. ബാലുവണ്ണൻ ജബ്ബാർ മാഷിന്റെ നട്ടെല്ലിന്റെ ബലം അളക്കാൻ പോയപ്പോൾ സ്വന്തം നട്ടെല്ലിന്റെ ബലം അളക്കാൻ പറ്റിയില്ല. അതിനുള്ള പ്രായോഗിക ബുദ്ധിയും മാനസിക വളർച്ചയും ഒന്നും ബാലുവണ്ണൻ ഇല്ല എന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയാമല്ലോ. അപ്പോൾ ബാലുവണ്ണൻ പറഞ്ഞത് ജബ്ബാർ മാഷും ഞങ്ങളും. ഇനിയും എനിക്കൊന്ന് പറയാനുണ്ട്, ജബ്ബാർ മാഷ് 10-47 കൊല്ലമായി ഈ ഫീൽഡിൽ ഇരുന്നിട്ട് ഇതുമായി നിങ്ങളുടെയൊക്കെ തരാതരമുള്ള പിന്മാറ്റങ്ങളും ഒളിച്ചു കളിയും വക്രതയും ഒക്കെ നന്നായി അറിയുന്ന ആളാണ് ജബ്ബാർ മാഷ്. അപ്പോ ജബ്ബാർ മാഷിന് ഒരാൾക്ക് മറുപടി പറയാൻ മൂന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ നിരന്നിട്ട് പോലും ആ ഓഡിയോ ടെലികാസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് മുജാഹിദ് പണ്ഡിതന്മാരുടെ ശോചനീയമായ സാഹചര്യമാണ്. അതുപോലെ ജനകീയ കോടതിയിൽ ഞാനും ഷുഹൈബുൽ ഹൈത്തമിയും തമ്മിലുണ്ടായിരുന്ന ഒരു ഡിബേറ്റ്. അതിന് ഡോക്ടർ അരുൺകുമാർ പറഞ്ഞത് വലിയ രൂക്ഷമായ ഖുർആൻ വിമർശനം, മതവിമർശനം ജാമിദാട ഭാഗത്ത് നിന്നും രൂക്ഷമായി പോയത്രേ, അതിനെ ക്രോസ് ചെയ്യാനായിരുന്നില്ലേ? ഖുർആൻ പണ്ഡിതനെ കൊണ്ടുവന്നിരുത്തിയത്, അദ്ദേഹത്തെ കൊണ്ട് ക്രോസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് തരാതരം, ഏത് സാഹചര്യത്തിൽ എന്ത് എപ്പോൾ എങ്ങനെ ആരോട് എത്ര പറയണമെന്ന് മാർക്കറ്റ് ചെയ്യണമെന്നും വ്യക്തമായി അറിയുന്നവരാണിവർ. ഇനി ഈ വിഷയത്തിൽ എനിക്ക് ജബ്ബാർ മാഷോട് പറയാനുള്ളത്, ജബ്ബാർ മാഷെ നിങ്ങൾ കുറെ കൊല്ലമായില്ലേ, ഒന്ന് വിശ്രമിച്ചോളൂ. ഈ എം എം അക്ബർമാരെയും മുജാഹിദ് ബാലുശ്ശേരിമാരെയും ഒക്കെ നേരിടാൻ ഇവിടെ ധാരാളം ചെറിയ ചെറിയ യുക്തിവാദികളുണ്ടല്ലോ. യുക്തിവാദത്തിൻ്റെ ഒന്നാം പടിയിൽ എത്തി നിൽക്കുന്ന ആൾക്കാർക്ക് പോലും ബാലുശ്ശേരിയെ പോലെയുള്ള ആൾക്കാരെ നിഷ്പ്രയാസം ചുരുട്ടിക്കെട്ടി ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കാൻ സാധിക്കും. കാരണം ഒന്നും വേണ്ട, മുഹമ്മദ് നബിക്ക് മരണം ബാധിച്ചു എന്നും സൊഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസുകൾ, അത് സൊഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണെങ്കിൽ അത് മുഴുവനും അങ്ങനെ തന്നെ എടുക്കണമെന്നും പറയുന്ന ആ ഒരൊറ്റ വാദം മതി ബാലുശ്ശേരിയുടെ കഴുത്തിൽ കയറിടേണ്ടി വരില്ല. ബാലുശ്ശേരി സ്വയം കഴുത്തിൽ കയറിടണോ എന്ന് ചിന്തിക്കും പൊതുജനങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ലാതായി തീരുമ്പോൾ. അതുകൊണ്ട് അതിനൊന്നും നമുക്ക് ഒരുപാട് വിഷമിക്കേണ്ടി വരില്ല. അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ, ബാലുശ്ശേരി ചെറിയ പിള്ളേരെ വിട്ടിട്ട് കളി കാണാനാണെങ്കിൽ ഒരു ഡിബേറ്റിന് ജബ്ബാർ മാഷ് തയ്യാറാകാതിരിക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. മറിച്ച് വെല്ലുവിളിച്ച നട്ടെല്ലിന് കാരിരിമ്പിന്റെ കരുത്തുണ്ട് എന്ന് പറഞ്ഞ, അതാണല്ലോ എൻ്റെ ധ്വനി, ബാലുശ്ശേരിക്ക് നേരിട്ട് സംവാദമാണെങ്കിൽ ജബ്ബാർ മാഷ് അതിന് തയ്യാറാകണം. ജബ്ബാർ മാഷും വേഴ്സസ് മുജാഹിദ് ബാലുശ്ശേരി. അതല്ലാതെ ബാലുശ്ശേരിയുടെ കൂടെ ഒരാളെങ്കിലും അസിസ്റ്റന്റ് ആയിട്ടുണ്ടാകുമെങ്കിൽ, ജബ്ബാർ മാഷ് സമ്മതിക്കുമെങ്കിൽ ജബ്ബാർ മാഷിൻ്റെ അസിസ്റ്റന്റായിട്ട് വരാൻ ഞാൻ തയ്യാറായിരിക്കും. ജബ്ബാർ മാഷിൻ്റെ കൂടെ ഡിബേറ്റിന് ബാലുശ്ശേരിയുമായി ഞാൻ തയ്യാറാണ്. കാരണം ബാലുശ്ശേരി ഒറ്റയ്ക്കാണെങ്കിൽ ജബ്ബാർ മാഷ് ഒറ്റയ്ക്ക് വരും. ബാലുശ്ശേരിയുടെ കൂടെ ഒരാളെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ, ജബ്ബാർ മാഷിന് സമ്മതമാണെങ്കിൽ ഞാനും ഉണ്ടാകും ജബ്ബാർ മാഷോടൊപ്പം ഇസ്ലാമിക സദസ്സിൽ. കാരണം നിങ്ങളാണല്ലോ വെല്ലുവിളിച്ചത്. അപ്പോൾ ഇനിയും ഞങ്ങൾ ആരും സംവാദത്തിന് തയ്യാറല്ല എന്ന് പറയരുത്. ഞങ്ങളൊക്കെ അടുക്കളയ്ക്കകത്തിരുന്ന് പരസ്പരം ചെവികളിലല്ല ഈ ഇസ്ലാമിക വിമർശനം തൊടുത്തുവിടുന്നത്.
ഇന്നത്തെ ഏറ്റവും നൂതനമായ മാർഗമായ സോഷ്യൽ മീഡിയയിലൂടെയാണ്. ദിവസവും രണ്ടും മൂന്നും വീഡിയോകൾ, രണ്ടും മൂന്നും ഒന്നുമല്ല, 5-6 വീഡിയോകൾ യുക്തിവാദ പ്ലാറ്റ്ഫോമിൽ നിന്ന് മാത്രം ദിവസവും മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇസ്ലാമിന് കാലിടറുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയല്ലേ. ഇനിയും ജബ്ബാർ മാഷ് എങ്ങനെയാണ് ഈ വെല്ലുവിളിയെ സ്വീകരിച്ചത് എന്നുകൂടി നമുക്കൊന്ന് കേൾക്കാം. അപ്പൊ ജനാധിപത്യപരമായി, മനുഷ്യത്വപരമായി, ആശയപരമായി ഒരു സംവാദത്തിനാണ് വെല്ലുവിളിക്കുന്നതെങ്കിൽ ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കാം. ഇപ്പൊ ഓൺലൈനിലൂടെ ജബ്ബാർ മാഷ് ഒരു ഭാഗത്ത്, ഞങ്ങളുടെ ടീം ഒരു ഭാഗത്ത്, ഓൺലൈനിലൂടെ ലക്ഷക്കണക്കിന് മനുഷ്യർ കാണാൻ മാഷ് അതിൽ തന്നെ പറയുന്നുണ്ട്, ആരായാലും എന്നിവിടെ ഏത് പണ്ഡിതനായാലും അവരുമായി സംവാദത്തിന് അദ്ദേഹം തയ്യാറാണ്. അങ്ങനെ ഇവിടെ ചിലർ ഒരുങ്ങി നിൽക്കുന്നു എന്നാണ് മാഷോട് പറയുന്നത്. അതിന്റെ മേൽനോട്ടം വഹിക്കുക റഫീഖ് സലഫി ആയിരിക്കും. അദ്ദേഹമാണ് നിങ്ങളെ വെല്ലുവിളിച്ചത്. പ്രഥമ ദൃഷ്ടിയാ ജബ്ബാർ മാഷ് എന്റെ വെല്ലുവിളി, എന്റെ വെല്ലുവിളി, എന്റെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ അദ്ദേഹമാണ് നിങ്ങളെ വെല്ലുവിളിച്ചത്. ഞങ്ങൾ നിന്നെ വിളിക്കുന്നു, നിങ്ങൾ അറിയിക്കുക. ഏത്, ഇപ്പോൾ മനസ്സിലായില്ലേ? ആരാണ് വിവരമുള്ളവർ, വിവേകമുള്ളവർ, പക്വതയുള്ളവർ, വിചാരമുള്ളവർ, യുക്തിബോധമുള്ളവർ, താത്വികമായി ചിന്തിക്കുന്നവർ, പ്രതിപക്ഷ ബഹുമാനമുള്ളവർ? ബാലശ്ശേരിയുടെ വെല്ലുവിളി എന്തായിരുന്നു? ഗോദയിൽ ഇറങ്ങി നിന്നേ മല്ലന്മാരെ മല്ലയുദ്ധത്തിന് വിളിക്കുന്നത് പോലെ ധൈര്യമുണ്ടോടാ, നട്ടലുണ്ടോടാ, വിവരം കെട്ടവനെ വര, എങ്ങനെയുണ്ട്? ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഷഠനോട് ഷാഠ്യമാണ് നല്ലത്. അപ്പോൾ ഇവര് വെല്ലുവിളിക്കുന്നത് തന്നെ എന്തിനാണെന്നറിയാമോ? ഇസ്ലാമിക സമൂഹം, ഇവരുടെ സമുദായത്തിൽ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ ചോദ്യങ്ങൾ ചോദിച്ച് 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 ഇവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു. അപ്പോൾ ഇവർക്ക് മറുപടി പറയാതെ തരമില്ലെന്നാകുമ്പോൾ അവർ തയ്യാറല്ല, അവർ തയ്യാറല്ല, അവർ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ അവരെ സുഖിപ്പിക്കും. ഇപ്പോഴതിനും കഴിയുന്നില്ല. കാരണം ഇപ്പം മറ്റവരൊക്കെ ഇങ്ങനെ സജീവമായിട്ടുണ്ടല്ലോ, എന്താ നിങ്ങൾ തയ്യാറാകാത്തത്? ഇസ്ലാമിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് അവരുടെ ആൾക്കാർക്ക് മുമ്പിൽ സബ്മിറ്റ് ചെയ്യാൻ കഴിയാത്തത് എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായും ഇവർക്ക് വെല്ലുവിളി ഏറ്റെടുക്കുകയല്ലാതെ മാർഗമില്ലാതെയാകും. അതുകൊണ്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ നിലപാട് വളരെ കൃത്യമായും വ്യക്തമായും സ്പഷ്ടമായും നേർക്കുനേർ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി എന്താണെന്ന് വെച്ചാൽ അവരെ തന്നെ പറയട്ടെ, നമുക്കത് കേൾക്കാം. അപ്പോൾ നമുക്കിനിയും നാളെ വീണ്ടും നേരിൽ സന്ധിക്കും വരെ വണക്കം.